ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു റൈസിംഗ് കാർഡിൻ്റെ ചെറിയൊരു മോഡലാണ്. പേപ്പർ കൊണ്ട് ക്രാഫ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം ഗൈസ്. ആദ്യമായി ഇതേ കണക്കൊരു പേപ്പറാണ്, ഞാൻ ബുക്ക് പേപ്പർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിനതാ ഇതുപോലെ രണ്ടാക്കി മടക്കുക. രണ്ടാക്കി മടക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്താലും മതിയാവും. അതിനുശേഷം ഇതിനെ ഒന്നുകൂടി നമ്മൾ മടക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം നേരത്തെ ഇത് എളുപ്പമാക്കാൻ വേണ്ടിയാണ് ചെയ്തു വച്ചിരുന്നത്. നമുക്ക് എങ്ങനെയാണ് ചെയ്യണത് നമുക്ക് മൊത്തം വീഡിയോ നോക്കാം. ആ ഒരു റൈസിംഗ് കാർഡിൻ്റെ ആ മോഡൽ നമുക്ക് റെഡിയായി കഴിഞ്ഞു ഗൈസ്. ഇതുപോലെ ആയിരിക്കണം. നിങ്ങളുടെ റൈസിംഗ് കാണുന്ന ആളുകളാണെങ്കിൽ ഇതുപോലൊരു മോഡലിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഞാനതൊരു പേപ്പർ ക്രാഫ്റ്റിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ ഗൈസ്. ഇതിൽ നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കാൻ പറ്റും. ഞാൻ അതൊന്നിപ്പോൾ ചെയ്യുന്നില്ല ഗൈസ്. സെറ്റപ്പാണിത് ഗൈസ്. നിങ്ങൾ എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് അമുക്കുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നാൽ എനിക്കത് തിരുത്താൻ പറ്റുകയുള്ളൂ. താങ്ക് യു ഫോർ ദി വാച്ചിങ്.